ബഷീർ ഫൈസി ദേശമംഗലം, അനിൽകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശം അദ്ദേഹം തന്നെ പാർട്ടി നിലപാടാണ് എന്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തി. അതോടുകൂടി സ്വാഭാവികമായും ആ വിഷയം അവസാനിക്കേണ്ടതാണ്. ഇവിടെ ആരിഫ് ഹുസൈൻ ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹം വസ്ത്രം അല്ലെങ്കിൽ ഈ പറഞ്ഞ മുഖാവരണം എന്നുള്ളത് പ്രതീകാത്മകമായി സൂചിപ്പിച്ചതാണ്. സ്ത്രീകൾ അവരുടെ സ്വത്വം കണ്ടെത്തുന്നു, അവർ എല്ലാ തരത്തിലുള്ള നിർബന്ധങ്ങളിൽ നിന്നോ അടിച്ചമർത്തലുകളിൽ നിന്നോ പുറത്തു കടക്കുന്നു. അങ്ങനെ പുറത്തു കടക്കാനുള്ള ആർജവം അവർക്കുണ്ടാക്കിയത് പൊതുപ്രസ്ഥാനങ്ങളുടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ സ്വാധീനം കൊണ്ടാണ് എന്ന ഒരു പരിപ്രേക്ഷ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചതെന്നാണ് ഇവിടെ ശ്രീ ആരിഫ് സൂചിപ്പിച്ചത്. താങ്കൾ യോജിക്കുന്നുണ്ടോ? നോക്കൂ, ഞാൻ ഈ ചർച്ചയിൽ അല്പം വൈകിയാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ, നമ്മൾ ഈ വിഷയത്തെ ഒരു വൈകാരിക പ്രതികരണം എന്ന നിലക്കല്ല നോക്കിക്കാണുന്നത്. ഞാൻ ഈ പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം കേട്ടത് മുതൽ തന്നെ ആദ്യമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത് ഞാൻ അനിൽകുമാറിനെ പിന്തുണക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എന്തുകൊണ്ട് പിന്തുണക്കുന്നു? അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്കൽ കമ്മ്യൂണിസത്തെയാണ് ശരിക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ശ്രീ ഗോവിന്ദൻ ഇന്ന് നടത്തിയ അതിൻ്റെ തിരുത്ത് ഒരു ഐഡിയോളജിക്കൽ കമ്മ്യൂണിസത്തിൽ നിന്നവർ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്കൽ കമ്മ്യൂണിസത്തിലേക്ക് വഴിമാറുന്നു എന്ന ഒരു അവരോട് സഹതപിക്കുകയാണ് ഞാൻ ഈ നിമിഷത്തിൽ. എന്തുകൊണ്ട് അനിൽകുമാറിനെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആശയത്തെ പിന്തുണച്ചു എന്ന അർത്ഥത്തിലല്ല, വളരെ കൃത്യമായ നിയമബോധമുള്ള, കമ്മ്യൂണിസത്തെക്കുറിച്ച് അവഗാഹമുള്ള, രാഷ്ട്രീയ സാക്ഷരതയുള്ള ഒരാളാണ് ഈ അനിൽകുമാർ. അദ്ദേഹം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രസംഗം ഞാൻ മുഴുവനായി കേട്ടു. കേവലം ഒരു തട്ടം അഴിച്ചു വെച്ചു എന്നുള്ള വിഷയത്തിലല്ല നമ്മൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുമാത്രമല്ല അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്. ഇപ്പോൾ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഒരു ആ സംസാരത്തിൽ തന്നെ അദ്ദേഹം, പ്രസംഗമല്ല അതൊരു ഡിബേറ്റ്സ് ആയിരുന്നു, ശ്രീ രവിചന്ദ്രനുമായുള്ളൊരു ഡിബേറ്റാണ്, അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇത് ബി ജെ പിക്കാർ കൊണ്ടുവരുന്നു എന്നൊരു വിഷയത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ മാർക്സിസ്റ്റുകാർ ഏക സിവിൽ കോഡിനെ എതിർക്കുന്നത്, അല്ലാതെ താത്വികമായി ആശയപരമായി നമ്മളതിനോട് യോജിപ്പാണെന്ന ഇ എം എസിൻ്റെ താത്വികാചാര്യൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൻ്റെ പരമ്പരാഗതമായ ഐഡിയോളജിക്കൽ കമ്മ്യൂണിസം തന്നെയാണ് അദ്ദേഹം അവിടെയും പ്രസൻറ്റ് ചെയ്തത്. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നിഷേധിച്ചിട്ടില്ല, ആരി ശ്രീ ഗോവിന്ദൻ നിഷേധിച്ചിട്ടില്ല. രണ്ടാമതൊരു കാര്യം, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊരു പുതിയൊരു അനുഭവമല്ല. കമ്മ്യൂണിസം ആഗോളവ്യാപകമായി പരത്തിയ ചിന്താധാര തന്നെ മതനിഷേധവും ദൈവനിഷേധവുമാണ്. അപ്പോൾ അനിൽകുമാറിനോട് അദ്ദേഹം ഒരു രക്തസാക്ഷിയായി എന്ന കാര്യത്തിൽ എനിക്ക് സഹതപിക്കുകയാണ് ഞാൻ. കാരണം അദ്ദേഹം കമ്മ്യൂണിസത്തിൻ്റെ യഥാർത്ഥ ആശയമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, തട്ടമിട്ടാൽ അത് പുരോഗമനമല്ല എന്ന് വരികയും തട്ടമൂരലാണ് പുരോഗമനമെന്ന് പറയുന്നത് കേവലം ഒരു മതവിമർശത്തിനപ്പുറം ഒരു സൊസൈറ്റിയെ, ഒരു കമ്മ്യൂണിറ്റിയെ, അവരുടെ ഉത്ഥാനത്തെ, അവരുടെ നവജാഗരണങ്ങൾ മുഴുവൻ നിഷേധിക്കുകയാണ്, റദ്ദ് ചെയ്യുകയാണ് ശരിക്കും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിനെതിരെ കടുത്ത, എന്താ പറയേണ്ടത്, കടുത്ത രീതിയിലുള്ള പ്രതികരണം ആവശ്യമാണ്. അത് കമ്മ്യൂണിസത്തിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ ഒരു ആശയം എന്നതിനൊക്കെ അപ്പുറം ഒരു കമ്മ്യൂണിറ്റിയെ വളരെ കൃത്യമായി കോർണറൈസ് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എത്രയോ തട്ടമിട്ട കുട്ടികൾ യു എൻ എയിൽ പോയി പ്രസംഗിക്കുന്നു, ഹൈലി എഡ്യൂക്കേറ്റഡായി പലതരത്തിൽ പൊളിറ്റിക്സിൽ പ്രവർത്തിക്കുന്നുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തട്ടം അവർക്കൊരു ഭാരമാവുകയോ അതുകൊണ്ട് അവരുടെ പുരോഗതി തടഞ്ഞു എന്നത് എങ്ങനെ തെളിയിക്കാൻ കഴിയും? അതെന്താ ചർച്ചയാക്കാത്തത്? അതും മലപ്പുറത്തെ എന്തുകൊണ്ട് വീണ്ടും എടുത്തു പറയുന്നു? മലപ്പുറം എന്താണ്, മുസ്ലിങ്ങളുടെ മാത്രം ഒരു ജില്ലയാണോ? അപ്പോൾ കൃത്യമായ ഒരു അജണ്ട ഇവർക്കുണ്ട്, ഇസ്ലാമിനെ അല്ലെങ്കിൽ മതങ്ങളെ ടാർഗറ്റ് ചെയ്യുക എന്ന മതനിഷേധത്തിൻ്റെ അതിൻ്റെ ഇവിടെ ആരിഫ് ഹുസൈൻ്റെ അവസാന ഭാഗം ഞാൻ കേൾക്കുന്നത് അല്പഭാഗം ഞാൻ കേട്ടിട്ടുള്ളൂ. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് മതചിഹ്നങ്ങളെ, മതചിഹ്നങ്ങളുടെ ആ വിഷയത്തിലേക്ക് വരാം.